വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. സോ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം ഇപ്പോൾ ഉള്ളത് കിച്ചുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ വിഷു ഒക്കെയാണ്. അപ്പോൾ വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി കിച്ചുവിൻ്റെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് ഉത്സവം പോലെ സെറ്റപ്പ് നടക്കുന്നുണ്ട്. അതെന്താ നമുക്ക് കിച്ചുവിനോട് ചോദിച്ചാലും നമ്മൾ അവിടെ പോകാനുള്ള പ്രിപ്പറേഷനാണ്. കിച്ചു പോണത് നമ്മൾ പോണത് എന്തെന്നാണെന്ന് വിഷു മാറ്റച്ചന്ത എന്ന് പറയും. ഓക്കെ, എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോപ്സിൽ പോയിട്ട് ഓരോന്നൊക്കെ ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇങ്ങനെ അതെ ചുമ്മാ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടുന്ന് ഇങ്ങനെ കുഞ്ഞി പോം പോമൊക്കെ കിട്ടിയില്ല, ഇങ്ങനെ ഇങ്ങനെ മുള്ളുപോലെ വന്നിട്ട്. അത് ഒരെണ്ണം ദൈവം എന്നല്ല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇതുണ്ടായിരുന്നില്ല. അതിങ്ങനെ ഒരു സൈഡിലോട്ട് വരുന്ന ഒരു സൈഡിലോട്ട് പോയിരുന്നു. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളിങ്ങനെ വഴിയോര ചന്തയിൽ സാധനങ്ങളൊക്കെ മറ്റേ ബജ്ജിയ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കറങ്ങി നടക്കുന്ന വ്ളോഗാണ് ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, അപ്പം ഞങ്ങൾ നടന്നിട്ടാണ് ആക്ച്വലി പോകുന്നത്. ഓട്ടോ വിളിക്കാന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് പേരിലാണ്, വണ്ടിക്ക് പോകാൻ പറ്റില്ല. ട്രിപ്പിൾസ് അടിക്കേണ്ടി വരും. ദേവു വന്നേ, ഹായ് പറഞ്ഞേ. ഹായ്. ഇല്ല, ഓട്ടോക്ക് പോണ്ട, ഇങ്ങനെ നടന്ന് പോകുന്നതാണ് ചിൽ എന്നാണ് ദേവുവിന്റെ അഭിപ്രായം. ദേവു മാസ്ക് മാറ്റി. ദേവു ഭയങ്കര എന്താണ് ഡാൻസറാണ് ഇവിടുത്തെ ഇവിടുത്തെ നാടിന്റെ ഐശ്വര്യം. ആ അതെ, ഡാൻസ് ഞങ്ങള് ദേവുവിന്റെ ഡാൻസ് പ്രോഗ്രാമിനും പോകുമ്പോൾ വ്ളോഗുകളൊക്കെ ഇങ്ങനെ ഭാവി വരും. ഭയങ്കര ഡാൻസറാണ്. പിന്നെ എന്തൊക്കെയാണ് ദേവുവിന്റെ കഴിവുകൾ? ദേവു വായ തുറക്കുന്നതാണ് ദേവുവിന്റെ കഴിവ്. ദേവു ഈ വായ തുറന്ന് രണ്ട് വാക്കുകൾ ഉച്ചരിക്കൂ. ഇപ്പോൾ ടൈമില്ല, പിന്നെ ഉച്ചരിക്കൂ. ദേവുവിനെ വെച്ച് സ്പെഷ്യൽ പ്രോഗ്രാംസ് വരെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം അതുപോലെയാണ് ദേവു സംസാരിക്കാൻ, സൂപ്പറാണ്. ഓക്കെ, ഞങ്ങൾ നടന്നാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓട്ടോ വിളിക്കാന്ന് പറഞ്ഞ അപ്പൊ അവൾ അമ്മ പറഞ്ഞാണ് ഓട്ടോ വിളിക്കാന്ന്. പക്ഷെ ഇതാണ് ചിൽ, ഇങ്ങനെ ചില്ലായിരിക്കണം. നമ്മൾ എപ്പോഴും അങ്ങനെ ഓട്ടോറിക്ഷക്ക് മാത്രം പോകാൻ പാടില്ലല്ലോ. അതാണ് വെറുത്ത് കൊണ്ടുപോകുന്നതാണ് ചിൽ. നമ്മൾ നടന്ന് തന്നെ പോകണം, അപ്പോഴാണ് അതിന്റെ രസം അറിയുള്ളൂ. അങ്ങനെ നടന്ന് നോക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്, പക്ഷെ പറയാനുള്ള എക്സോസ്റ്റിംഗ് സിറ്റുവേഷൻ ആയിട്ടില്ല. കുറച്ച് നേരം കൂടി ഞാൻ പിടിച്ചിരിക്കുമായിരിക്കും. ഈ മാറ്റപ്പാട് എന്താണെന്നല്ല എക്സ്പ്ലെയിൻ ചെയ്തത്. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത്. ഇല്ല, നീ പറ പറഞ്ഞു കൊടുക്ക്. കമോൺ ദേവു പറയടി. ഈ മാറ്റപ്പാടം നമ്മ പണ്ട് ബാറ്റർ സിസ്റ്റം ആയിരുന്നു അവിടെ മെയിൻ. ഇപ്പോ ബാറ്റർ സിസ്റ്റം ഇല്ല, നമ്മൾ പൈസ കൊടുത്ത് സാധനം മേടിക്കണം. പണ്ട് മാളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അന്നത്തെ മാളായിരുന്നു അത്. നമ്മക്ക് എന്ത് സാധനം അവിടെ ചെന്നാലും കിട്ടും, നമ്മ പോവാ മേടിക്കാം. നമ്മുടെ ഉള്ളത് കൊടുത്തിട്ട് നമ്മ വേറെ മേടിച്ചുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു പണ്ട്. ഇപ്പൊ നമ്മ പൈസ കൊടുക്കണം, പൈസ കൊടുക്കാണ്ട് നമുക്കൊന്നും കിട്ടൂല. അങ്ങനെയാണ് അവിടെ നടത്തിരുന്ന അത് വലിയൊരു ചന്ത പോലെ. അതേപോലെ സാധനം മേടിക്കാം, നമ്മ പോവാ, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മ എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാം. നല്ല സപ്പോർട്ടിങ് ആയിരിക്കും, ഇത്ര ആൾക്കാരും. നമുക്ക് പക്ഷെ തിരിഞ്ഞാൻ പോരെ. ഇത് നമ്മൾ കഞ്ഞി ചോറ് അങ്ങനെ മീൻകറി, പിന്നെന്താ ചീര ഒലത്ത് അങ്ങനെയുള്ള സാധനങ്ങളാണ് മെയിനായിട്ട് ഉണ്ടാക്കിയിരുന്നത്. ചുമ്മാ ഇലയൊക്കെ പറഞ്ഞിങ്ങനെ പിന്നെ കൊറേ ചെടിയോ. അങ്ങനെ നമ്മൾ കമ്മലിന്റെ കടയിൽ എത്തിയിരിക്കുന്നു. ബാക്കി നമുക്ക് വിലയൊക്കെ ചോദിച്ചിട്ട് സാധനം പൊട്ടിക്കണം. ഐസ്ക്രീം കഴിച്ചു പൊട്ടിച്ച് തിന്നണവരെ. അമ്മയുടെ പേരെന്താ കിച്ചു? എന്താ പേരെന്താ?
അഞ്ചാറ് മിഠായി ഉത്സവത്തിന് പൊട്ട് കിട്ടോ പൊട്ട് എനിക്ക് പിങ്ക് പൊട്ടണോ അപ്പൊ ഞങ്ങള് നല്ല ചൂടത്ത് വലഞ്ഞ് ആകെ സീനായിരിക്കണം അപ്പൊ സൈൻ ഓക്കെ സോ